നട്ടുപിടിപ്പിക്കുവാനുള്ള ഒരു പോട്ടി മിശ്രിതം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിൽ ഒരു മുളക് തൈയാണ് നട്ടുപിടിപ്പിക്കുന്നത്. അപ്പൊ നല്ലൊരു കുഴി എടുത്തതിന് ശേഷം ഒരു മുളക് തൈ ഇതിൽ വെച്ച് പിടിപ്പിക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നീർവാർച്ച ഉറപ്പുവരുത്തുവാനായിട്ട് ഞാൻ ഇവിടെ 4 ചിരട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഇത് വളരെ നല്ലതാണ്. അപ്പൊ ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് ഈ നിറച്ചു വെച്ച ഗ്രോ ബാഗ് വെക്കാം. അങ്ങനെയാകുമ്പോൾ നല്ല രീതിയിലുള്ളൊരു നീർവാർച്ച നമുക്ക് സാധ്യമാകുന്നു. അപ്പൊ മഴക്കാലത്ത് നമുക്ക് ഇതുപോലെ തടത്തിൽ പുതയിട്ട് കൊടുക്കാവുന്നതാണ്. അതിന്റെ ഫലമായിട്ട് നമുക്ക് കളശല്യം വളരെയധികം കുറക്കുവാനായിട്ട് സാധിക്കും. പക്ഷെ പുതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തടത്തിൽ നിന്ന് കുറച്ച് അല്പം മാറിയിട്ട് വേണം പച്ചക്കറി തൈകളുടെ ഒക്കെ ചുവട്ടിൽ പുതയിട്ട് കൊടുക്കുവാനായിട്ട്. കൂടാതെ ഒച്ച് പുഴുശല്യം ഇങ്ങനെയുള്ളവയൊക്കെ പുതയിടുന്നതിലൂടെ കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ അല്പം കുമ്മായം വിതറി കൊടുക്കേണ്ടതാണ്. തണ്ടിൽ നിന്ന് മാറിയിട്ട് കൊടുത്തില്ലെങ്കിൽ ഫംഗസ് രോഗം വന്ന് തണ്ട് ചീയൽ, വേര് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾ വരുവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുമ്മായമോ അല്ലെങ്കിൽ ചാരമോ വിതറി കൊടുക്കേണ്ടതാണ്.